നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കണ്ണൂരിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ADM നവീൻ ബാബുവിനെതിരെ ഉയർന്ന അഴിമതി ആരോപണത്തിൽ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയ പരാതിക്കാരനായ TV പ്രശാന്തൻ AKG സെന്ററിലെ ഓഫീസിലെ ഉന്നതന്റെ അടുത്ത ബന്ധുവെന്ന റിപ്പോർട്ട്. ഉന്നതന്റെ സഹോദരൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സ്റ്റാഫിൽ പ്രധാന സ്ഥാനം ജോലി ചെയ്യുന്ന ആളാണ്. പ്രശാന്തനെ ഇറക്കി കളിച്ചത് CPM തന്നെയാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമായി. ഏതായാലും എല്ലാവർക്കും നല്ലത് മാത്രം പറയാനുള്ള നവീൻ ബാബുവിനെ കുറിച്ച് നടക്കുന്ന നട്ടാൽ കുരുക്കാത്ത നുണ മുഖ്യമന്ത്രിയുടെയും മരുമകൻ മുഹമ്മദ് റിയാസിന്റെയും ഓഫീസ് അറിഞ്ഞുകൊണ്ടാണ് എന്ന് വ്യക്തം. സംഭവം CPMൽ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥരെ കൂടി പാർട്ടിക്ക് എതിരാക്കി. പെട്രോൾ പമ്പിന് NOC നൽകുന്നതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണമാണ് നവീൻ ബാബുവിനെതിരെ ഉന്നയിക്കപ്പെട്ടത്. പെട്രോൾ പമ്പിന് NOC ലഭിക്കാൻ ആഴ്ച 2 തവണയെങ്കിലും നവീൻ ബാബുവിനെ കണ്ടിരുന്നതായി സംരംഭകനായ TV പ്രശാന്തൻ പ്രതികരിച്ചു. പല കാരണങ്ങളും പറഞ്ഞ് നവീൻ ബാബു അനുമതി വൈകിപ്പിക്കുകയും ചെയ്തു. 6ാം തീയതി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി 1 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് നിർവാഹമില്ലാതെ കുറച്ചു പൈസ നൽകിയെന്നും പ്രശാന്തൻ പറയുന്നു. ഇക്കാര്യം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയോട് പറഞ്ഞതായും പ്രശാന്തൻ വെളിപ്പെടുത്തി. മുഖ്യമന്ത്രിക്ക് വാട്സാപ്പ് മുഖേന പരാതി അയച്ചു എന്നും പ്രശാന്തൻ പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്ക് വാട്സാപ്പ് അയക്കാനുള്ള ബന്ധം TV പ്രശാന്തനുണ്ട്. സംഭവത്തെക്കുറിച്ച് പ്രശാന്തന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: ഞാൻ 6 മാസമായിട്ട് NOC വേണ്ടിയിട്ട് ഇവിടെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ 2 ദിവസം വെച്ച് എല്ലാ ആഴ്ചയിലും ഞാൻ ADM കാണാൻ പോകുമായിരുന്നു. അപ്പോഴൊക്കെ ഫയൽ പഠിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറിന് അത് തരാൻ പറ്റില്ല എങ്കിൽ സാർ അത് ക്യാൻസൽ ചെയ്തോളൂ, അല്ലെങ്കിൽ തരാൻ പറ്റില്ല എന്ന് എഴുതിക്കോളൂ, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞത് ഞാൻ അത് പഠിക്കട്ടെ എന്ന്, നോക്കട്ടെ എന്നൊക്കെ. കഴിഞ്ഞ 5ാം തീയതി വൈകുന്നേരം ഞാൻ അവിടെ പോയ സമയത്ത് എന്റെ ഫോൺ നമ്പർ ചോദിച്ചു, വാങ്ങി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. ഞായറാഴ്ച രാവിലെ 11 മണിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കണ്ണൂരേക്ക് വരണമെന്ന്. കൃഷ്ണമേനോൻ കോളേജിന്റെ അടുത്തേക്ക് വന്നാൽ മതി എന്ന് പറയുകയുമുണ്ടായി. അവിടെ എത്തി ഞാൻ വീണ്ടും വിളിച്ചു. അപ്പോൾ റോഡിലേക്ക് വരാൻ പറഞ്ഞു. ഞങ്ങൾ 2 പേരും കൂടി വീട്ടിലേക്ക് പോയി. വീട്ടിൽ വെച്ച് എന്നോട് 1 ലക്ഷം രൂപ തന്നാൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ എന്നും, ഇല്ലെങ്കിൽ ഇത് എന്നേക്കുമായി ക്യാൻസൽ ആകുമെന്നും പറഞ്ഞു. അത് ചെയ്തിട്ടേ ഞാൻ പോവുകയുള്ളൂ എന്നും പറഞ്ഞു. എനിക്ക് വേറെ നിർവാഹമില്ലാത്തത് കൊണ്ട് ഞാൻ എവിടെ നോക്കിയോ പൈസ അഡ്ജസ്റ്റ് ചെയ്തു, ക്യാഷ് ആയിട്ടേ വാങ്ങുകയുള്ളൂ എന്നും പറഞ്ഞു. GPayയോ ബാങ്ക് ട്രാൻസ്ഫറോ പറ്റില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പൈസ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് പൈസ കൊടുത്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം വന്നോളൂ, റെഡിയാക്കി വെക്കാമെന്ന്. ചൊവ്വാഴ്ച തന്നെ എനിക്ക് NOC കിട്ടി. ഞാൻ ഇതിനെക്കുറിച്ച് PP ദിവ്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ദിവ്യയോട് പറഞ്ഞു NOC തന്നു, പക്ഷെ അതിനൊപ്പം കാശ് തന്നില്ല എങ്കിൽ നടക്കില്ല എന്ന് പറഞ്ഞു. ക്യാഷ് വാങ്ങി എന്ന് പറഞ്ഞു. ദിവ്യ എന്നോട് മുഖ്യമന്ത്രി കംപ്ലൈന്റ് കൊടുക്കാനും പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പരാതി എഴുതി വാട്സ്ആപ്പ് ചെയ്യുകയാണ് ചെയ്തത് എന്നാണ് TV പ്രശാന്തൻ പ്രതികരിച്ചത്. പരാതിക്കാരനായ TV പ്രശാന്തൻ CPM പാർട്ടി അംഗമാണ്. AKS സെന്റർ ഓഫീസ് സെക്രട്ടറി ബിജു കണ്ടക്കയുടെ ബന്ധുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV ഗോപിനാഥനും ബന്ധുവാണ്. കണ്ണൂർ ADM നവീൻ ബാബുവിനെ പള്ളിക്കുന്നിലെ വീട്ടിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂരിൽ നിന്നും സ്വന്തം നാടായ പത്തനംതിട്ടയിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ച അദ്ദേഹം ഇന്നലെ പത്തനംതിട്ടയിലേക്ക് ട്രെയിനിൽ പോകേണ്ടതായിരുന്നു. എന്നാൽ ഇന്നലെ രാവിലത്തെ ട്രെയിനിൽ കയറിയില്ല എന്ന് കണ്ട് ബന്ധുക്കൾ കണ്ണൂരിൽ വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. താമസസ്ഥലത്ത് പരിശോധിച്ചപ്പോഴാണ് വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ADM നവീൻ ബാബുവിന്റേത് CPM കുടുംബവുമാണ്. നവീനും ഭാര്യ മഞ്ജുവും ഇടത് അനുകൂല ഓഫീസർമാരുടെ സംഘടനയിൽ അംഗങ്ങളാണ്. സ്ഥാനക്കയറ്റം ലഭിച്ചതിനെ തുടർന്ന് നവീൻ കാസർഗോഡേക്ക് പോയി. അവിടെ നിന്നാണ് മാസങ്ങൾക്ക് മുൻപ് കണ്ണൂരിലേക്ക് എത്തിയത്. പത്തനംതിട്ടയിലേക്ക് അടുത്തിടെ സ്ഥലം മാറ്റം ലഭിച്ചിരുന്നു. നവീന്റെ പത്തനംതിട്ടയിലേക്കുള്ള യാത്രയയപ്പ് ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അധിക്ഷേപിച്ച് സംസാരിച്ച വിഷയത്തിലാണ് ആത്മഹത്യ എന്നാണ് പ്രാഥമിക വിവരം. നവീൻ ബാബുവിന്റെ വീട് മലയാളപ്പുഴയ്ക്കടുത്ത് താഴം എന്ന സ്ഥലത്താണ്. നവീൻ കൈക്കൂലി വാങ്ങുന്ന ആളല്ല എന്ന് നാട്ടുകാരും സുഹൃത്തുക്കളും ഒന്നടങ്കം പറയുകയാണ്. CPMൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കുടുംബം എന്നും ബന്ധുക്കൾ പറയുകയാണ്. പാർട്ടി കുടുംബമാണെന്ന് നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അച്ഛൻ കൃഷ്ണൻ നായരും അമ്മ രത്നമ്മയും പാർട്ടിക്കാരാണ്. ഇരുവരും അധ്യാപകരുമായിരുന്നു. അമ്മ രത്നമ്മ 1979 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. നവീൻ ബാബു സർവീസിന്റെ തുടക്കത്തിൽ NGO യൂണിയന്റെ 18 ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. പിന്നീട് സ്ഥാനക്കയറ്റം ലഭിച്ചപ്പോൾ CPM അനുകൂല സംഘടനയായ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ അംഗമായി. ഭാര്യയും സംഘടനയിൽ അംഗമാണ്. ബന്ധുക്കളിൽ പലരും CPM അനുകൂല സർവീസ് സംഘടനകളിൽ അംഗമാണ്. ഭാര്യയുടേതും പാർട്ടി കുടുംബം തന്നെ. അടുത്ത ബന്ധു ഓമലൂരിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. PP ദിവ്യ തെറ്റു ചെയ്തു എങ്കിൽ നടപടിയെടുക്കണമെന്നും പാർട്ടിക്ക് പരാതി നൽകുമെന്നും CPM പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം മലയാളപ്പുഴ മോഹൻ പറയുന്നു. നടപടിയില്ല എങ്കിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമെന്നും പത്തനംതിട്ടയിലെ CPM നേതാക്കൾ പറയുന്നു. വിളിക്കാത്ത സ്ഥലങ്ങളിലേക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കടന്നു ചെല്ലുന്നതിൽ ദുരൂഹതയുണ്ട് എന്ന് പാർട്ടി നേതാക്കൾ വ്യക്തമാക്കി. പമ്പ് ഉടമയുടെ CPM ബന്ധം തന്നെയാണ് കാരണം.
നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ ഞെട്ടലിലാണ് നാട്ടുകാരും സുഹൃത്തുക്കളും. നാട്ടിൽ എല്ലാവരുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ആളാണ് നവീൻ. ഒരിക്കലും കൈക്കൂലി വാങ്ങില്ല എന്ന രാഷ്ട്രീയക്കാരും കുടുക്കിയതായിരിക്കുമെന്ന് തന്നെയാണ് സുഹൃത്തുക്കൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രേഖകളില്ലാത്തതിനാലും പെട്രോൾ പമ്പിന് അനുമതി നൽകാത്തതെന്നും സുഹൃത്തുക്കൾ വ്യക്തമാക്കി. കൂടുതൽ സമയവും പത്തനംതിട്ടയിലാണ് നവീൻ ജോലി ചെയ്തിരുന്നത് എന്നും ശത്രുക്കൾ പോലും കൈക്കൂലിക്കാരനാണ് എന്ന് പറയില്ല എന്നും മറ്റൊരു സുഹൃത്ത് പറഞ്ഞു. കണ്ണൂരിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ ADM നവീൻ ബാബുവിൽ നിന്ന് ഇന്നലെ വിജിലൻസ് മൊഴിയെടുത്തിരുന്നു. കണ്ണൂരിലെ ഓഫീസിലെത്തിയാണ് വിജിലൻസ് DYSP വിവരങ്ങൾ കൈമാറിയത്. പെട്രോൾ പമ്പിന് അനുമതി നൽകാൻ കൈക്കൂലി വാങ്ങിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക പരിശോധനയാണ് നടത്തിയത് എന്ന് വിജിലൻസ് അധികൃതർ പറയുന്നു. ഇതിനുശേഷം വൈകിട്ട് നടന്ന യാത്രയയപ്പ് യോഗത്തിലാണ് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ PP ദിവ്യ അഴിമതി ആരോപണം ഉന്നയിച്ചത്. പരിപാടിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങിയ നവീൻ ബാബു വസ്ത്രം മാറിയില്ല എന്നാണ് പോലീസ് പരിശോധനയിൽ വ്യക്തമായത്. ഭക്ഷണമുറിയിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നവീൻ ബാബുവിന്റെ മൃതദേഹത്തിൽ നിന്നോ വീട്ടിൽ നിന്നോ ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടില്ല എന്ന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ വ്യക്തമാക്കുകയാണ്. അന്വേഷണം ആദ്യഘട്ടത്തിലാണ്, ഇതുവരെ ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടില്ല. വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അത് പരിശോധിച്ച ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നും പോലീസ് കമ്മീഷണർ അജിത് കുമാർ വ്യക്തമാക്കി. കത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ ഭരിക്കുന്ന സർക്കാരിന് അത് മാറ്റാൻ ഒരൊറ്റ നിമിഷം മതി. ADMന്റെ മരണത്തിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ റവന്യൂ വകുപ്പ് മന്ത്രിക്ക് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. PP ദിവ്യ ഉന്നയിച്ച വിഷയം സംബന്ധിച്ച് പരാതിക്കാരന്റെ ഭാഗത്ത് നിന്ന് രേഖാമൂലം പരാതി ലഭിച്ചിട്ടില്ല എന്ന് കളക്ടർ റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ അന്വേഷണം നടത്തിയ ശേഷം വിശദമായ റിപ്പോർട്ട് കളക്ടർ മന്ത്രിക്ക് സമർപ്പിക്കും. നവീൻ ബാബുവിന്റെ മരണം ഗൌരവത്തോടുകൂടി കാണുന്നുവെന്ന് CPM പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി KP ഉദയഭാനു പറയുന്നു. കൃത്യമായ അന്വേഷണത്തിലൂടെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. മാതൃകാപരമായ ഔദ്യോഗിക ജീവിതം നയിച്ച ആളാണ് നവീൻ ബാബു എന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ CPM നേതാവ് പറയുകയാണ്. നവീൻ ബാബു സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നുവെന്നും അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയും ലഭിച്ചിരുന്നില്ല എന്നും റവന്യൂ മന്ത്രി KRAJAN പറയുകയാണ്. നവീൻ ബാബുവിന്റെ മരണം വലിയ നഷ്ടവും ഏറെ ദുഃഖകരവുമാണ്. ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായത്. മരണത്തിൽ ഗൌരവകരമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. നവീൻ ബാബു സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിലും അതിലേക്ക് നയിച്ച കാരണത്തിലും സമഗ്രമായ അന്വേഷണം നടക്കും. കളക്ടറുടെ റിപ്പോർട്ട് വേഗത്തിൽ ലഭ്യമാക്കും. റവന്യൂ വകുപ്പിന് അദ്ദേഹത്തിനെ കുറിച്ച് ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. അത് വ്യക്തിപരമായ എന്റെ ബോധ്യമാണ്. പൊതുപ്രവർത്തകർ ഇടപെടലുകളിൽ പക്വത കാണിക്കണമെന്നും യാത്രയപ്പ് വേളയിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ നടത്തിയ അഴിമതി ആരോപണത്തിൽ KRAJAN അഭിപ്രായപ്പെട്ടു. പത്തനംതിട്ട കളക്ടറായിരുന്ന ഡോക്ടർ ദിവ്യ എസ് അയ്യർ നവീൻ ബാബുവിനെ കുറിച്ച് വികാര നിർഭരമായ ഒരു കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ എഴുതി. ഒരു CPM സഖാവിനോട് പാർട്ടിക്ക് കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഇതെന്ന് പരക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നു. CPMൽ ഉന്നത സ്വാധീനമുള്ളവരാണ് പരാതിക്കാരന്റെ പിന്നിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഉദ്യോഗസ്ഥർക്ക് മരണം തന്നെയാണ് വിധി. മുഖ്യമന്ത്രിക്കും MV ഗോവിന്ദനും ഒക്കെ ഇവരുമായി അടുത്ത ബന്ധമുണ്ട്. സംഭവം നടന്ന മണിക്കൂറുകൾക്ക് ശേഷവും മുഖ്യമന്ത്രി പ്രതികരിക്കാത്തതിന്റെ കാരണവും ഇത് തന്നെയാണ്. റവന്യൂ വകുപ്പിൽ പൊതുവെ അഴിമതിക്കാരുടെ എണ്ണം കൂടുതലാണ്. എന്നാൽ നവീൻ അത്രക്കാരനല്ല, അതാണ് ആത്മഹത്യക്കുള്ള കാരണവും. ഇതോടെ പാർട്ടിക്കാർ പോലും പാർട്ടിക്ക് എതിരായി മാറുന്ന ഒരു സാഹചര്യം മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഉണ്ടാകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മുഖ്യമന്ത്രി ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കാത്തത് വലിയ രീതിയിലുള്ള നാണക്കേടായി മാറിയിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഒരു കുലുക്കവും ഇല്ലാത്തത് വലിയ ധർമ്മസംഘടന ഉണ്ടാക്കുന്ന കാര്യമാണ്. AKG സെന്റർ ഓഫീസ് സെക്രട്ടറിയുടെ സ്വാധീനം വിവരണാതീതമാണ്. ഏത് മന്ത്രിയെയും നിലയ്ക്ക് നിർത്താനുള്ള അധികാരം ഈ സഖാവിനുണ്ട്. PP ദിവ്യയുടെ രാഷ്ട്രീയ മോഹങ്ങൾ ചിറകുവിടർത്തി പറക്കണമെങ്കിൽ ഇതുപോലെയുള്ളവർ കൂടിയേ തീരൂ.